ഞാൻ പറയണേ ഒതുക്കി നോക്കണം. വേണ്ടെന്നേ, സംശയമില്ല, ആളിറങ്ങി പോക്കോളും. സൈഡിൽ കൂടെ തട്ടിയാൽ നമുക്കൊന്നും പ്രശ്നമില്ല. നല്ല തട്ടായിരിക്കും, ചില്ലറ തട്ടൊന്നുമല്ല. ഒന്നും ചെയ്യില്ല, തട്ടി അങ്ങോട്ടേക്ക് വീഴില്ല. ഇപ്പുറത്ത് നിർത്തിയാലേ പാടേ. പ്രശ്നം. എടാ അവൻ സൈലന്റാ, നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ, പൊക്കോളും. വിജു വണ്ടി എനക്കല്ലേ, വണ്ടി എനക്കല്ലേ വിജു മിണ്ടാണ്ടിക്ക്, വണ്ടി എനക്കല്ലേ. ഞാൻ അനക്കുന്നില്ല. എടാ അനക്കല്ലേ, അനങ്ങല്ലേ, അനങ്ങല്ലേ. മനസ്സിലായില്ലേ? ഇനി പിന്നലിക്കരുത്, ഇനി എടുത്തോ. നിക്ക് നിക്ക് നിക്ക്, നീ അവൻ എന്തോ ചെയ്യണം നോക്കട്ടെ. അവൻ വഴി തപ്പുക. അല്ല, ഇനി അവൻ വഴി തപ്പാണ്. ആള് നേരെ നടന്നോളൂ. അതെ, അവൻ വഴി തപ്പാണ്. വിജു ഇപ്പൊ ആൾക്ക് മനസ്സിലായി നമ്മൾ പിന്നെ ഇനി പോവില്ല. അപ്പൊ അവൻ നമ്മളും അങ്ങോട്ട് എടുത്ത അവൻ അങ്ങോട്ട് പൊക്കോളും. അവന്റെ പുറം നിക്കണം. അവൻ തിരിയോ ഇല്ലയോ നോക്കാണ്, വഴി കണ്ടുപിടിക്കാൻ. മനസ്സിലായോ? അവൻ വഴി കണ്ടുപിടിക്കാൻ ഓടി വരുവോ? നിർത്ത് നിർത്ത്, എടുക്കല്ലേ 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 എടുക്കല്ലേ, അയാളെ പ്രൊവോക്ക് ചെയ്യല്ലേ. പെട്ടെന്ന് ഓടി വന്നാലും എടുക്കണ്ട കേട്ടാ. എന്ന് വെച്ചാൽ നമ്മൾ എടുത്താലും നമ്മളാ വിടുക. എങ്ങോട്ട് ഇപ്പൊ ഇങ്ങനെ വരും, സൈഡിൽ കൂടെ പോവും. അല്ല, അവൻ തപ്പാണ്, അവന് വഴിയില്ല. ഒന്നുമില്ല, ആള് സൈഡിൽ കൂടെ സിമ്പിൾ ആയിട്ട് നടന്നു നോക്കോളൂ. എടാ ഉണ്ടടാ, അവിടെ ആവശ്യത്തിന് സ്ഥലം ഉണ്ടടാ. അവൻ ടെസ്റ്റ് ചെയ്യണം നമ്മള് മിണ്ടാണ്ടിരുന്നാ മതി. മിണ്ടാണ്ടിരിക്കുക. തിരിച്ചു പോയില്ല അവൻ. ഒന്നും മിണ്ടാണ്ടിരിക്കണ, നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ. ആക്സിലേറ്റർ കൊടുക്കില്ലേട്ടാ, ആക്സിലേറ്റർ കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. എടാ മിണ്ടാണ്ടിരിക്കടാ, മിണ്ടാണ്ടിരിക്കുക മിണ്ടാണ്ടിരിക്കുക. അവന് വഴിയില്ല, അതാ കുഴപ്പം. എന്റെ മോനെ, എന്റെ നെഞ്ച്